കോഴിക്കോട് ഇന്നലെ ഒരു എൻ ഐ എ റെയ്ഡ് ഉണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പാക് ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട് നടന്ന രാജ്യവ്യാപക പരിശോധനയുടെ ഭാഗമായിട്ട് ഇന്നലെ പരിശോധന നടന്നു കോഴിക്കോട്. കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരാളെ കേന്ദ്രീകരിച്ചായിരുന്നു എൻ ഐ എയുടെ റെയ്ഡ്. എസ് ശ്രീകാന്ത് അതിൻ്റെ വിശദവിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? എസ്കെൻ, ഈ റെയ്ഡ് നടന്നത് ബീഹാറിൽ ഒരാളെ നേരത്തെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ ഇയാൾ ചില ആളുകളെ സ്ലീപ്പർ സെൽസായി റിക്രൂട്ട് ചെയ്തു എന്നും ഇന്ത്യക്കുള്ളിലും പുറത്തും സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തു എന്നുള്ളതുമാണ് എൻ ഐ എ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്നാണ് ഗുജറാത്തിലും മധ്യപ്രദേശിലും കേരളത്തിലെ കോഴിക്കോടുമടക്കം എൻ ഐ എ ഇന്നലെ റെയ്ഡ് നടത്തിയത്. കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷൻ ലിമിറ്റ് കേന്ദ്രീകരിച്ച് ഒരു യുവാവിനെയാണ് തേടിയെത്തിയത് എൻ ഐ എ. ഡൽഹി കൊച്ചി യൂണിറ്റുകൾ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഫോണും ചില ഡോക്യുമെന്റുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പരിശോധിച്ചു വരികയാണെന്നാണ് എൻ ഐ എ സംഘം വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം സംസ്ഥാനത്തുണ്ടാകും എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. പാക് ഭീകര സംഘടനയായ ഗസ്വ ഇ ഹിന്ദുമായി ബന്ധപ്പെട്ടായിരുന്നു കോഴിക്കോട്ടെ പരിശോധന. താങ്ക് യു ശ്രീകാന്ത്.